ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പോളണ്ടിൻ്റെ മരിയഗുരോത്തി എന്നറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട കരോലിന കോസ്കയെ കുറിച്ചാണ്. പോളണ്ടിലെ ദരിദ്രരായ കർഷകരുടെ മകളായിരുന്നു കരോലിന. മാതാപിതാക്കൾ ദരിദ്രരായിരുന്നെങ്കിലും വിശ്വാസത്തെ വിലപിടിപ്പുള്ള സമ്പത്തായി കരുതി അതവർ മക്കൾക്ക് പകർന്നു കൊടുത്തിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അവൾ ആത്മീയ പക്വതയും വിശുദ്ധിയും നേടി. ജപമാല പ്രാർത്ഥന അവളുടെ വിശുദ്ധിയെ ഊട്ടിയുറപ്പിച്ചു. ആ പ്രദേശത്തെ കുട്ടികളെ മതബോധനം പഠിപ്പിച്ചിരുന്നത് കരോലിനയായിരുന്നു. കൂടാതെ ദേവാലയ കാര്യങ്ങളിലും അവൾ വളരെ തൽപരയായിരുന്നു. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ഒരു സമയമായിരുന്നു അത്. ജനങ്ങളെല്ലാം വളരെയേറെ കഷ്ടപ്പെട്ടു. നിരവധി അതിക്രമങ്ങൾ ജനങ്ങൾക്ക് നേരെ ഉണ്ടായി. അന്യായമായി പലരും വധിക്കപ്പെട്ടു. കരോലിനയുടെ ഗ്രാമത്തിലും സൈനിക അധിനിവേശം ഉണ്ടായി. ഒരു സൈനികൻ തന്നോടൊപ്പം വരുവാൻ കരോലിനയോടും പിതാവിനോടും ആവശ്യപ്പെട്ടു. അയാൾ അവരെ ഒരു വനത്തിലേക്ക് കൊണ്ടുപോയി. വഴിയിൽ വെച്ച് ആ സൈനികൻ കരോലിനയുടെ പിതാവിന് നേരെ തോക്ക് ചൂണ്ടി വീട്ടിലേക്ക് പോകുവാൻ ആവശ്യപ്പെട്ടു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിസ്സഹായനായ പിതാവിന് വീട്ടിലേക്ക് മടങ്ങുവാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ആ സൈനികൻ കരോലിനയെ വനത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. തന്നെ ബലാത്സംഗം ചെയ്യാനാണ് സൈനികൻ്റെ ഉദ്ദേശം എന്നറിഞ്ഞ കരോലിന അതിനെ എതിർത്തു. കരോലിനയുടെ ദൃഢനിശ്ചയത്തിൽ പ്രകോപിതനായ സൈനികൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളുപയോഗിച്ച് അവളുടെ ശരീരമാകെ വെട്ടിമുറിവേൽപ്പിച്ചു. കഠിനമായ വേദനയിലും രക്തച്ചൊരിച്ചിലും തൻ്റെ കന്നികാത്തം സംരക്ഷിക്കുവാനായി കരോലിന പോരാടി. ശരീരമാസുകളും മുറിവേറ്റ് രക്തം വാർന്ന് തൻ്റെ 16-ാമത്തെ വയസ്സിൽ അവൾ സ്വർഗത്തിലേക്ക് യാത്രയായി. കരോലിനയുടെ ജീവിതവിശുദ്ധിയെക്കുറിച്ച് അറിയാമായിരുന്ന നാട്ടുകാർ അവളോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. 1987 ജൂൺ 10 ജോൺബൺ രണ്ടാമൻ മാർപ്പാപ്പ കരോലിനയെ വാഴ്ത്തപ്പെട്ടയുടെ നിരയിലേക്ക് ഉയർത്തി. പ്രിയ കൂട്ടുകാരെ, ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ പോലും വിശുദ്ധി നഷ്ടപ്പെടുത്താതെ കാത്തുസൂക്ഷിച്ച കരോലിന നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. വിശുദ്ധി കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലത്ത് വിശുദ്ധി സംരക്ഷിക്കുവാനായി കരോലിനയോട് നമുക്ക് മാധ്യസ്യം യാചിക്കാം. കൊച്ചു കാര്യങ്ങൾ ഒത്തിരി വലിയ സ്നേഹത്തോടെ.